ഞങ്ങളറിയിച്ചവയ
ഫനുവേലിന്റെ പുത്രിയായ ഹന്ന എന്ന ഒരു പ്രവാചകി ഉണ്ടായിരുന്നു. അവളും വയോവൃദ്ധയായിരുന്നു. അവൾ കന്യാകാലം കഴിഞ്ഞ 7 സംവത്സരം ഭർത്താവിനോടുകൂടി വസിച്ചിട്ട് പിന്നെ 84 സംവത്സരത്തോളം വിധവയായി ദേവാലയത്തിൽ നിന്ന് മാറാതെയും രാവും പകലും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആരാധന ചെയ്തുകൊണ്ട് വസിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ അവളും എഴുന്നേറ്റ് കർത്താവിനെ സ്തുതിക്കുകയും അവനെ കുറിച്ച് ഉറുശ്ലേമിന്റെ രക്ഷയെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും സംസാരിക്കുകയും ചെയ്തു. കർത്താവിന്റെ ന്യായപ്രമാണ പ്രകാരം സകലവും നിവർത്തിച്ച ശേഷം ഗലീലായിലെ സ്വന്തം പട്ടണമായ നസറത്തിലേക്ക് അവർ തിരിച്ചുപോയി. പൈതൽ വളർന്നു ആത്മാവിൽ ബലവാനായി വരികയും ജ്ഞാനം കൊണ്ട് നിറയുകയും ചെയ്തു. ദൈവകൃപയും അവന്റെ മേൽ ഉണ്ടായിരുന്നു. ഷൈനോ വസ്നോ പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും യാചിക്കണം. കരുണയായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തോത്രവും പ്രഭയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ദാവീദ് പുത്രിയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുകയും ഗോകുൽ തായിൽ വെച്ച് മുറിക്കപ്പെടുകയും വിശുദ്ധ സഭയിൽ വിഭജിക്കപ്പെടുകയും വിശ്വാസമുള്ള ജനത്തിന് നൽകപ്പെടുകയും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും ആനന്ദിപ്പിക്കുവാൻ പര്യാപ്തമായി തീരുകയും ചെയ്ത ജീവനുള്ള അപ്പമായ കർത്താവിന് ദൈവികമായി സ്തോത്രയാഗം അടിയങ്ങൾ സമർപ്പിക്കുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും ഉടയവനെ അടിയങ്ങളായുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. വകുലഹുന്യവമോസോദ് ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ ഭാഗ്യം ഈ വന്ന പിതാവിന്റെ കൈകളാൽ കൊണ്ടിരിക്കാൻ വഹിക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിച്ച് തുടച്ചു നീക്കി മായിച്ച് അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, സ്നേഹസമ്പൂർണമായ നിന്റെ കാരുണ്യത്താൽ എന്റെ നാഥാസംഗങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെ നീ മായിച്ച് ഉത്തമനായുള്ളവേ ദൈവദോ നീ ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ ആദരണയാൽ ഞങ്ങളെ നീ ഓർത്തുകൊള്ളണമേ. എന്റെ നാഥ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും
സഹോദരി സഹോദരങ്ങളുടെയും നേതാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും വിശുദ്ധി മാത്രമുള്ള നിന്റെ സഭയുടെ പ്രജകളായ സകലാപരേതരുടെയും ആത്മാക്കളെയും നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ശരീരാത്മാ ദേഹികൾക്ക് അവിടുന്ന് ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും മാതൃതയുമാകുന്ന പരിമഞ്ജനെ തളിക്കണമേ. കർത്താദികർത്താവും മഹത്വത്തിന് ആദരമായ മശിയാ തമ്പുരാനേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ, ഞങ്ങളെ തുണയ്ക്കാഴുന്നുള്ളണമേ, ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ, ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവം തമ്പുരാനെ, നിന്റെ കാരുണ്യത്താൽ സകല കാഠിന്യമേറിയ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് തടുത്തു മാറ്റിക്കളയണമേ. കർത്താവേ, അരിശത്തിന്റെ വടികളെ ഞങ്ങളിൽ നിന്ന് ദയാപൂർവം നിരോധിക്കണമേ. സമാധാന പ്രിയന്മാരായ ആളുകൾക്കായുള്ള മൊത്തവുമായ അവസാനത്തിന് ഞങ്ങളെ നീ അർഹരാക്കി തീർക്കണമേ. നിനക്കായി ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രസാദകരവുമായ ക്രിസ്തീയാന്ത്യം ഞങ്ങൾക്ക് സൗജന്യമായി നൽകണമേ. നല്ലൊരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ ബബുകൂലസ്മാ ദൈവാദി ദൈവമേ, കർത്താദി കർത്താവേ, തിരുസന്നിധിയിലും തന്റെ തേജസ്സിൽ അഗ്നിമേന്മാർ പരിഭ്രമിക്കുകയും തന്റെ ദർശനത്തിൽ ആത്മീയർ ചഞ്ചലപ്പെടുകയും ചെയ്യുന്ന ന്യായാധിപതിമാരുടെ ന്യായാധിപതിയും അധികാരികൾക്ക് ഭയങ്കരനുമായുള്ളോവേ തിരുമുമ്പാകെയും ഞങ്ങൾ വന്നിച്ച് നിന്റെ ദൈവത്വത്തോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ശ്രോപ്യന്മാരുടേതായ ഈ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെ നീ യോഗ്യരാക്കി തീർക്കുകയും നിന്റെ ദൈവത്വത്തിന്റെ വന്നിരഹസ്യങ്ങളിൽ ഞങ്ങളെ നീ സംബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവല്ലോ. ഞങ്ങൾ തിരുവുമ്പാകെയും നിന്റെ വിശുദ്ധ ബലിപീഠത്തിന്റെ സന്നദ്ധിയിലും വിശുദ്ധമായി നിന്നുകൊണ്ട് നിന്റെ ആത്മീയ മേശമേൽ വെടിപ്പോടെ ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ വേണ്ടി നിന്റെ മഹാകരുണയാൽ ഞങ്ങൾക്ക് പാപപരിഹാരം നൽകണമേ. നിന്റെ പരിശുദ്ധ റൂഹായി അയച്ച് ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്ന ഈ അപ്പത്തെയും മീഞ്ഞിനെയും ശുദ്ധീകരിക്കണമേ. നിർമ്മലമായ സുഗന്ധ ബലികൾ നിനക്ക് ഞങ്ങൾ അർപ്പിക്കത്തക്കവണ്ണം ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും നിർമ്മലമാക്കുകയും ഞങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും ശുദ്ധീകരിക്കുകയും സകല പാപമാലിന്യങ്ങളും ഞങ്ങളിൽ നിന്ന് തുടച്ച് കളയുകയും ചെയ്യണമേ. നിന്റെ പരിശുദ്ധന്മാർക്കായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് ഞങ്ങളും അർഹരായി ഭവിക്കണമേ. അവരുടെ കൂട്ടത്തിലും അവരുടെ ഇടയിലും നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ ബാബു
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യ വിശ്വസിക്കുന്നു ദൈവത്തിന്റെ ഏകപുത്രനും സർവ ലോകങ്ങൾക്കും കൊണ്ട് പിതാവിനാൽ ജനിച്ചവനും പ്രകാശത്തു നിന്നുള്ള പ്രകാശവും സത്യ ദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനോ സൃഷ്ടിയല്ലാത്തവൻ സാരാശൽ പിതാവിനോട് അസംബന്ധമുള്ളവൻ തന്നെ സ്വലവും നിർമ്മിക്കപ്പെട്ടനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കു വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിറങ്ങിയേ പരിശുദ്ധ റുഹായി നിന്നും ദൈവമാതാവായി വിശുദ്ധ കന്യാമറിയാമിൽ നിന്നും ശരീരമായി തീർന്ന മനുഷ്യനായ മങ്കസ് പിലാത്തോസിന്റെ ദിവസങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറിക്കപ്പെട്ട കഷ്ടത അനുഭവിച്ച് മരിച്ച് അടയ്ക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തെ ഇരുന്നു ജീവനുള്ളവരെ മറ്റൊരും ഇരുപ്പാൻ തന്റെ വലിയ മതത്തോടെ ഇനിയും വരുവാനിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുവിശായ വിശ്വസിക്കുന്നു സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാർ സ്നേഹന്മാരും മുഖാന്തര സംസാർജനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏക റൂഹായാലും കാതോലികവും സ്നേഹവുമായ ഏക വിശുദ്ധ സഭയിൽ അതിനത്തിന്റെ മാമോദിസ ഒന്ന് മാത്രമാകുന്നു ഞങ്ങൾ ഏറ്റുപറഞ്ഞു മരിച്ചോയോട് ഒരു പിന്നും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു സമയം താ
വലിയവനും അനാദ്യനും ശാന്തിയും സമാധാനവും സ്നേഹവും കാരുണ്യത്തിന്റെ ഉറവിടവുമാകുന്ന ദൈവം തമ്പുരാനെ, അങ്ങയുടെ പരിശുദ്ധ സഭയ്ക്ക് സമാധാനം നൽകണമേ. കൃപയോടെ ലോകത്തെ അവിടുന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ ബബുകൂലസ്മീൻ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായി. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. ഭാരിക്കുമാർ നമ്മുടെ ദൈവമായ കർത്താവിന്റെ സ്നേഹമൂലം പരിശുദ്ധവും ദിവ്യമായ ചുമനത്താൻ ഓരോരുത്തരവനാന്റെ അടുത്തവന് തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. ൊടുക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധവും ദിവ്യവുമായ സമാധാന ശേഷം കരുണയുള്ള കർത്താവിനോപാകുന്ന ആരാധകരുമായ ഇവരെ അനുഗ്രഹപൂർണമായ നിന്റെ വലതുകൈ ആവസിപ്പിച്ച് ആശീർവദിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ങ്ങൾക്കും വേണ്ടി രക്താർപ്പിതമല്ലാത്ത ഈ ആത്മീയ ബലിദിനെ കർപ്പിക്കുവാൻ ഞങ്ങൾക്ക് നീ ശക്തി നൽകണമേ. ഞങ്ങളുടെ കൽപ്പന ലംഘനങ്ങളെ നീക്കി വായിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്ത്രീയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സമ്മതവും സഹവാസവും എന്റെ വാത്സല്യ സഹോദരങ്ങളെയും നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ഈ സമയത്ത് നാം എല്ലാവരുടെയും മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവാം ദൈവത്തിന്റെ വലത്തു ഭാഗത്ത് മശിഹാതമ്പരാൻ എഴുന്നള്ളി വസിക്കുന്ന മേൽപ്പെട്ട സ്ഥാനത്ത് ആയിരിക്കണം.
വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായി കർത്താവിങ്ങനെയിരിക്കുന്നു. ഭയഭക്തിയോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത് ഹൈലേന്മാർ തുടങ്ങിയ ആദർശരും അസംഖ്യരുമായ സകല സ്വർഗീയ ഗണങ്ങളും കൂട്ടങ്ങളും സേനകളും അടങ്ങാത്ത വായകളോടും അവർണനീയമായ ശബ്ദസ്വരങ്ങളോടും കൂടെ വിജയസുടെ അട്ടഹസിച്ച് പാടി പുകഴ്ത്തി പ്രാബല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവനെ നമുക്കും മഹത്വപ്പെടുത്താം. അസാക്കിൻ സ്തുതി സ്നേഹം മൂലം ഞങ്ങൾക്ക് വേണ്ടി ശരീരം ധരിക്കുകയും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി മനസ്സോടെ സ്വയം താഴ്ത്തുകയും ശരീരത്തിൽ കഷ്ടത അനുഭവിക്കുകയും ചെയ്താതാൻ കഷ്ടാനുഭവങ്ങളുടെ രാത്രിയിൽ തൻ്റെ വിശുദ്ധ തൃക്കൈയിൽ അപ്പമെടുത്തു സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് ബാറേ ോട് ഇതിൽ നിന്ന് നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പിൻ, ഇത് കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും നിത്യജീവനും വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാകുന്നു എന്നരുൾ ചെയ്തു. സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് ബാറേ തൻ്റെ രഹസ്യത്തിൽ പങ്കാളികളായവരെ ഭരമേൽപ്പിച്ചവരോട് കടങ്ങളുടെ മോചനത്തിനും പാപപരിഹാരത്തിനും നിത്യജീവനും വേണ്ടി നിങ്ങളെല്ലാവരും ഇത് വാങ്ങി പാനം ചെയ്യുവിൻ എന്നരുൾ ചെയ്തു. വലഹായേ ദൽവോ ഈ വിശുദ്ധ രഹസ്യത്തിൽ നിങ്ങൾ ആനന്ദിക്കുമ്പോഴെല്ലാം എന്റെ വരവ് വരെ എന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും നിങ്ങൾ അനുസ്മരിച്ചുകൊള്ളുവിൻ എന്നവരോട് താൻ മുൻകൂട്ടി കൽപ്പിച്ചു. ൂ നിന്നെ പുനരാ
കാര്യമായ നിന്റെ ദാസരാകുന്ന ഞങ്ങൾ രക്ഷാകരമായ നിന്റെ മനുഷ്യാവതാരത്തെ മുഴുവനായും ഭയങ്കരവും മഹനീയവുമായ നിന്റെ പുനരാഗമനത്തെയും അനുസ്മരിക്കുന്നു. ഇതുനിമിത്തം ഞങ്ങൾ പരിഭ്രമിക്കുകയും വിറയ്ക്കുകയും ചെയ്തുകൊണ്ട് നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപപൂർവം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ അധ്യക്ഷന്മാരായിരുന്ന നാല് ഭാഗങ്ങളിലുമുള്ള ദൈവത്തിന്റെ
വിശുദ്ധ സഭകളെ മേച്ചു ഭരിക്കുന്ന സത്യവാന്മാരും ബഹുമാനപ്പെട്ടവരും ഭാഗ്യവാന്മാരുമായി ദൈവത്താൽ നിലനിർത്തപ്പെട്ടു വരുന്ന നമ്മുടെ പാത്രികീസായ മോറാൻമാർ ഇഗ്നാത്യോസ് അബ്രഹീം രണ്ടാമന് വേണ്ടിയും നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബുൻമാർ ബസേലിയോസ് തോമസ് പ്രധാന വേണ്ടിയും നമ്മുടെ മേൽപ്പെട്ടക്കാരൻ അബുൻമാർ ഇവാനോസിനു വേണ്ടിയും ഇന്ന് സന്നിധിനായിരിക്കുന്ന അഭിവന്ദ്യ പിതാവ് മോറസ്തോസൈസക്കിനു വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സകല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും ശ്രേഷ്ഠവും ഭയങ്കരവും പരിശുദ്ധവുമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. ദൈവമായ കർത്താവേ, അവിടുത്തെ ദ്വീപദേശങ്ങളുടെ പ്രകാശത്താൽ നിന്റെ സ്നേഹത്തിലെ പ്രകാശിപ്പിക്കണമേ. നല്ല കാലങ്ങളും ശാന്തവും സമാധാന സമൃദ്ധമായ ജീവിതവും ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ അങ്ങയ്ക്കും അങ്ങടെ ഏകജാതിന് പരിശുദ്രോഹായിക്കും ഇപ്പോഴെപ്പോഴും നീക്കും. സ്തുതി സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ബാറക് മാർ ഹോശോ സർവശക്തികളുടെ ദൈവമായ കർത്താവേ, പലവിധമായ കഠിനവരും ശില്ലപ്പെട്ട് നിന്നെ ആശ്രയിച്ചിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിന് വേണ്ടിയും ഈ നാഴികയിൽ ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസ്സാരനും ബലഹീനരുമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയുള്ള വിശ്വാസികളും ഞങ്ങളുടെ സഹോദരങ്ങളായ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധ സമയയുടെ മക്കളാവുന്ന വിശ്വാസികളെ എല്ലാവർക്കും അന്യോന്യമായി അഭിവൃദ്ധി ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃത്തുക്കളോരായി തീരുവാനായിട്ടും ഭർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കാരുണ്യവാനായ പിതാവാം ദൈവമേ, പീഡിതരെയും ക്ലേശിതരെയും പ്രയാസം അനുഭവിക്കുന്നവരെയും ദുഃഖിതരെയും ദരിദ്രരെയും അഗതികളെയും പരദേശികളെയും നിരാശ്രയരെയും ബന്ധിതരെയും അടിമകളെയും വിധവകളെയും അനാഥരെയും അവിടുന്ന് സംരക്ഷിച്ച് പുലർത്തിക്കൊള്ളുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ അകജാതന് നിന്റെ പരിശുദ്ധാത്മാവിന് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബകുല സുബാൻ ഭാഗങ്ങളുമുള്ള ദൈവത്തിന്റെ വിശുദ്ധകളെയും തയ്യാറുകളെയും സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ച വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ സകല ഭരണകർത്താക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പട്ടക്കാരും വിശ്വാസികളുമായ ജനങ്ങളുടെ സംഘവും ക്രിസ്ത്യാനി സമൂഹം മുഴുവനും സൗഹൃദമുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കരുണയോട് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾ അങ്ങയ്ക്കും അങ്ങടെ ഗജാതനം പരിശുദ്ധിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്തുതി സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ബാറക് മാർ ഹോശോ. അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യതുമായ ദൈവമാതാവായ മറിയാമൻ ഞങ്ങൾ ഓർക്കുന്നു. അവളോട് കൂടെ പരിശുദ്ധന്മാരായ നിവേദന്മാരെയും പ്രസംഗക്കാരായ സ്ത്രീകന്മാരെയും ഏകലസന്മാരെയും സഹോദരന്മാരെയും മൗദ്യവാന്മാരെയും ഭാഗ്യവാൻ തന്റെ യജമാന്റെ മുന്നോട്ടക്കാരനുമായ മോഹരിവാനോ മംദാനായും ഷമ്മാസന്മാർ പ്രധാനിയും സഹോദരന്മാരിൽ മുമ്പനും പരിശുദ്ധനും മൗത്തുള്ളനമോസിനെയും സ്നേഹന്മാരിൽ തലവന്മാരായ ഉന്നതപ്പെട്ട മോർ പത്രോസിനെയും മോർ പോലോസിനെയും നമ്മുടെ കാവൽപിതാവായ മോർ തോമാസ്ലിഹായെയും ശേഷശാല ശുദ്ധിവാന്മാരെയും ശുദ്ധിവിധികളെ ഒന്നുപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
പരകുമാർ കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, പുണ്യപ്രവർത്തികളാൽ അങ്ങയെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളവരുടെ പ്രാർത്ഥനയാലും അപേക്ഷയാലും അവരോട് ഒരുമിച്ചുള്ള അവകാശത്തിനെ ഓഹരിക്കും അവിടുന്ന് അടിയങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനെ നിന്റെ പരിശുദ്ധാത്മാവിന് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഭാരിക്കുമോർ സ്നേഹിയ കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ശുദ്ധിമാമ്പലയുടെ സ്ഥലദേശത്തോടെ മുൻപ് കൂട്ടി പ്രാപിച്ച് വിശ്രമിക്കുന്നവരെയും നിഖിയായാലും പരിശുദ്ധങ്ങളുമായ മതപദോസുകളെയും അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും മൽപ്പാന്മാരും സ്തുതിക്കപ്പെട്ടവരും ദൈവത്തെ ധരിച്ചവരുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ഊർജിന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനി സ്ലേഹായി സഹായുമായി യാക്കോബും ഇഗ്നാത്യോസും ലീമിയസും ദിവനാസിയോസും അത്താനാസിയോസും യൂലിയോസും ബസേലിയോസും ഗ്രിഗോറിയോസും ദിയസ്കോറോസും തിമോത്തിയോസും ബിലക്സിനോസും അന്തിമോസും ഇവാനിയോസും വചനമായ ദൈവം ശരീരമായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെ കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചു സത്യമാനമനതഗോപുരവുമായ പ്രസിദ്ധനായ മോർ കൊറിയലോസും സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ പരിശുദ്ധ സഭോഴുവിന്റെയും വിവേകമുള്ള വായും തോണു മൽപ്പാനും പുഷ്പം കൊണ്ട് നിറഞ്ഞ മേച്ചിൽ സ്ഥലവും അറിയാ സംശയം കൂടാതെ ദൈവമാതാവ് എന്നായപ്പോഴും പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ സേവേറിയോസും സത്യവിശ്വാസ നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദുഃഖിതന്മാർ തലവനായ മോർ വർസവുമായും മോർ ചെമ്മവും തെരഞ്ഞെടുക്കപ്പെട്ട മോർ ബഹായും മോറാത്യോ സേലിയാസ്തീൻസും മോർ ബെസേലിയോ സെൽഡമപ്പുരാനായും മലങ്കരയിലെ മോർ ഗ്രിഗോറിയോസും മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായും ഞങ്ങളുടെ പിതാക്കന്മാരെയും ചുവടുന്ന കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ഇവരുടെ ഇവരോട് കൂടെയും ഇവരുടെ പിന്നുള്ള എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, മൂന്ന് പരിശുദ്ധ സുന്നകദോസുകളിലെ സത്യവിശ്വാസത്തിന്റെ പാറമേൽ ഞങ്ങളെല്ലാവരെ കൃപയോടെ അവിടുന്ന് സ്ഥിരപ്പെടുത്തേണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതൻ നിന്റെ പരിശുദ്ധാത്മാവിന്റെ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിന്റെ പ്രാപിച്ചു വിശ്രമിച്ചു നിന്റെ അടുക്കൽ വന്നുയർന്നവരായി പരിശുദ്ധ മദ്ബായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്തു നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി വാങ്ങിപ്പോയിരിക്കുന്നു വിശ്വാസികളായ സകല മരിച്ചുപോയവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെയും അരൂപികളെയും തന്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടവനായ നമ്മുടെ ദൈവമായ മശിഹായോട് ധാരാളമായ തന്റെ കരുണകൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മെയും അവരെയും തന്റെ സ്വർഗരാജ്യത്തിൽ ചേർത്ത് കൊള്ളുവാനുമായിട്ട് നാം അപേക്ഷിച്ചു പ്രാർത്ഥിച്ചു മൂന്ന് പ്രാവശ്യം
പിടിക്കുവാൻ പാടില്ലാത്തവരാക്കി തീർത്ത് ദുഷ്ടാത്മാക്കളുടെ ബന്ധനത്തിന് അവരെ വീണ്ടെടുക്കുകയും ദണ്ഡനങ്ങളും അതിവേദനകളും അവരെ രക്ഷിക്കുകയും ചെയ്യണമേ. അവിടുത്തെ ഏകജാതന്റെ പ്രകാശം ഞങ്ങളുടെ മേലും അവരുടെ മേലും ഉദിപ്പിക്കണമേ. അവൻ മൂലമുള്ള കരുണയും പാപമോചനവും പ്രാപിക്കുവാൻ വേണ്ടി ഞങ്ങളും അവരും അവരിൽ തന്നെ ശരണപ്പെടുന്നു. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ മഹാകരുണയാൽ ഞങ്ങളെ ചെവിക്കൊണ്ട് ഞങ്ങളെ ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയവരെയും ന്യായവിധിയിൽ നിന്നും ദുഷ്ടന്മാർക്കായുള്ള ദണ്ഡനങ്ങളിൽ നിന്നും രക്ഷിക്കുമാറാകണമേ. തന്മൂലം സകലത്തിലും എന്ന പോലെ പരിശുദ്ധ കുർബാന വഴിയായും സകലത്തിലും ബഹുമാന്യവും വാഴ്ത്തപ്പെട്ടതുമായ തിരുനാമം ഞങ്ങളുടെ കർത്താവായ സോമശിഹായുടെയും പരിശുദ്ധ റൂഹായുടെ നാമങ്ങളോടുകൂടെ സ്തുതിക്കപ്പെട്ട് പുകഴ്ത്തപ്പെടുമാറാകണമേ. ഹോശോ വബകുല സുബാൻ ലവൽമേ ഹമ്മീ തലമുറയായി സകല തലമുറയുടെയും ലോകാലോകങ്ങളെ സ്ത്രീ ചെയ്യുന്നു. സമാധാനമുണ്ടായിരിക്കട്ടെ. വലിയവനും നമ്മുടെ രക്ഷകനുമായ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ അനുഗ്രഹങ്ങൾ എന്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ
വലിയവനും ബലവാനുമായ ദൈവമായ ദൈവിക നൽവരത്തിന് ഞങ്ങളെ മനുഷ്യ സ്നേഹത്തോടെ നീ വിളിച്ചെടുപ്പിച്ചിരിക്കുന്നുവല്ലോ. ഇതുമൂലം പിതാവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയും വിശുദ്ധ റൂഹായി വന്ദിക്കുകയും നിന്റെ ഏകജാതന്റെ കർത്തൃപ്രാർത്ഥനയെ ഞങ്ങൾ പാടുകയും ചെയ്യുന്നു. സ്വർഗസ്ഥനും സർവാധിപതിയുമായ വിശുദ്ധനുമായ ദൈവമാകുന്ന നിന്നെ നിഷ്കളങ്ക മനസ്സോടും വിശുദ്ധ വിചാരത്തോടും പരമാർത്ഥതയുള്ളതാവോടും ശരീരവെടിപ്പോടും ആത്മധൈര്യത്തോടും കൂടെ ഞങ്ങളുടെ സ്വർഗസ്നായ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആകാശങ്ങളിലുള്ള ഞങ്ങളുടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കേണ്ടവേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ഞങ്ങളെ രക്ഷിച്ചുള്ള തന്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ കരുണയോടെ ഞങ്ങൾക്ക് അർഹത നൽകിയ ഉത്തമനും മഹാകാരുണ്യവാനുമായ പിതാവാം ദൈവമേ, കഠിന പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദുഷ്ടനിൽ നിന്നും അവന്റെ സകലാശക്തിയിൽ നിന്നും ദുഷ്ടന്മാരും ദുരാഗ്രഹികളുമായ മനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോവബു ഓർണിക്കപ്പെട്ട ഈ വിശുദ്ധ രഹസ്യങ്ങളെ കൊണ്ടുവന്നതിന് മുമ്പ് വീണ്ടും കാരുണ്യനായർത്താൻ രൂപമാകുന്ന തലകുനിക്കണം. വലിയവരും സർവാധിപതിയുമായ രാജാവേ, ഇപ്പോൾ തിരുമുമ്പാകെ തനങ്ങളെ വണങ്ങി നിന്റെ കരുണകൾക്കായി പ്രതീക്ഷയോടെ നിൽക്കുന്ന നിന്റെ പരിശുദ്ധ സഭയ്ക്ക് നിന്റെ സ്വർഗീയ അനുഗ്രഹങ്ങൾ അവിടുന്ന് അയക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോവബു നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദ്യമ്യവും അന്ത്യമും
സാരാംശത്തിലൊന്നായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും എന്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. മറിക്കുമോർ ഭയത്തോടും നിറയിലോടും കൂടെ നാം സൂക്ഷിക്കണം. വിശുദ്ധന്മാർക്കും വെടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു. തന്റെ മനോഗുണത്തോ ലോകത്തെ മെനഞ്ഞ പരിശുദ്ധനായ ഏക പിതാവ് നമ്മോടുകൂടെ തന്റെ തിരുവേനിയുടെ അമൂല്യമേറിയ കഷ്ടാനുഭവങ്ങൾ മൂലം ലോകത്തെ വീണ്ടെടുത്ത പരിശുദ്ധനായ ഏകജാതൻ നമ്മോടുകൂടെ ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പരിപൂർണമാക്കി തീർക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ രൂഹായും നമ്മോടുകൂടെ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ തിരുനാമം ആദികാലം മുതൽക്ക് ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. സുന്ദരായി വരുവാൻ നന്ദി അവരുള്ളപ്പോൾ പഠിപ്പിച്ച താതന്മാരെ ഓർക്കേണം പ്രാർത്ഥന കുർബാനകളിൽ അഴിവില്ലാത്തൊരു മോക്ഷത്തിൽ നയവാൻ മാരവരൻ മാരോടൊരുമി ശാശ്വാസമവർ ഏകാ
വിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ടുള്ള മധ്യസ്ഥപ്രാർത്ഥനയുടെ സന്ദർഭത്തിൽ ഇന്ന് കിടാവിളക്ക് ഏറ്റുകഴിക്കുന്നവരായി യഥാക്രമം സാജൻ പി ജെ പുത്തൻപുരയ്ക്കൽ, എബിൻ മുത്താംകുന്നത്ത്, അമൃത മുരളി പുളിക്കക്കുടിയിൽ, അമൽ മുരളി പുളിക്കക്കുടിയിൽ, ഏതൻ അനു പള്ളത്തുതാഴത്ത് ഇവരും ഭക്തിയാദരപൂർവ്വം മുൻകോട്ട് കയറി പ്രാർത്ഥനയിൽ സമർപ്പിക്കുക. ുള്ളവനായ ദൈവം തമ്പുരാനേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി അവിടുന്ന് തുറന്നു തരണമേ. നാഥ, ഞങ്ങൾ നിന്നെ ആശ്രയമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ഞങ്ങളോട് അശേഷം കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങളും കുറവുകളും അവിടുന്ന് പരിഗണിക്കുമരുതേ. എന്നാലോ അവിടുന്ന് അവൾ അങ്ങേക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും ആദ്രതയാലും ഞങ്ങളെ അവിടുന്ന് ഓർത്തുകൊള്ളണമേ. ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. ഉടയവനെ, അവിടുന്ന് ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ അങ്ങയുടെ ജനവും കൈകളാൽ മനയപ്പെട്ടവരും തിരുനാമത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുമാകുന്നു എന്നുള്ളതിനെ ഓർത്ത് മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. കാരുണ്യവാനെ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യകമർത്തമറിയാമ്മയ്ക്ക് തിരുമുമ്പാകെ ധൈര്യവും മുഖപ്രസന്നതയും അപേക്ഷാ സ്വാതന്ത്ര്യമുള്ളതിനാൽ ശുദ്ധിമതിയായ അമ്മയുടെ വിലയേറിയ പ്രാർത്ഥന കൈക്കൊണ്ട് ഉത്തമനായുള്ളോവേ ദയവ് തോന്നി അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. നിന്റെ അടുക്കലാട്ട് സച്ച് അപേക്ഷിക്കുന്നവരായ എല്ലാവരും സർവാവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടും ഉള്ളപ്പെടുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. കരുണയുടെ വാതിലെ സകലതന്മകളുടെയും ഭണ്ഡാരമേ, തന്നോട് യാചിക്കുന്നവരുടെ യാചനകളെ രസിക്കാത്തവളും തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയാവുകയും ഞങ്ങളുടെ ബലഹീനതയെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവേ, നിന്നിൽ നിന്ന് ജനിച്ച നിന്റെ ഏകപുത്രനോടുള്ള പ്രാർത്ഥന മുഖാന്തരം ഞങ്ങളിൽ രോഗികളായിരിക്കുന്നവർ സുഖം പ്രാപിക്കണമേ. ഞങ്ങളുടെ കറകൾ മാഞ്ഞു പോകണമേ. ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടണമേ. ഞങ്ങളുടെ വിചാരങ്ങൾ നിർമ്മലമാകണമേ. ഞങ്ങളുടെ ചിന്തകൾ വെളിപ്പാക്കപ്പെടണമേ. ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകണമേ. ഞങ്ങളുടെ ഊടുവഴികൾ നേരെയാകണമേ. ഞങ്ങളുടെ നടപ്പുകൾ ഉറപ്പിക്കപ്പെടണമേ. ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കപ്പെടണമേ. ഞങ്ങളുടെ കുറ്റങ്ങൾ മായ്ക്കപ്പെടണമേ. ഞങ്ങളുടെ അരങ്ങളെ മുറുക്കി ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഞങ്ങളിൽ വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് സഹായം ലഭിക്കണമേ. ഞങ്ങളുടെ യുവതി യുവാക്കൾ പരിപാലിക്കപ്പെടണമേ. ഞങ്ങളുടെ പൈതങ്ങൾ ദേവാശ്രയത്താൽ വളർത്തപ്പെടണമേ. ഞങ്ങളുടെ സമീപസ്ഥർ കാത്തുകൊള്ളപ്പെടുകയും ദൂരെ പോയിരിക്കുന്നവർ സമാധാനത്തോടെ തിരികെ വരികയും ചെയ്യണമേ. ബലഹീനന്മാർക്ക് കരുണ ലഭിക്കണമേ. പാപികളുടെ ഗുണങ്ങളും പാപങ്ങളും മോചിക്കപ്പെടണമേ. യോഗ്യതയേറിയ നിന്റെ വെളിപ്പുള്ള പ്രാർത്ഥന മുഖാന്തരം പരിപാകതയുള്ള സ്ത്രീകൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. നിദ്ര പ്രാപിച്ച വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കുമാറാകണമേ. ദുരാഗ്രഹികളായ മനുഷ്യരുടെ ദുഷ്ടങ്ങളെ ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ. കരുണയില്ലാത്ത ജാതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സഭയെയും അവളുടെ മക്കളെയും പൊതുവായി മറച്ചു കൊള്ളണമേ. നിന്നിൽ അഭയം പ്രാപിക്കുന്ന മശിഹായുടെ ജനം സംരക്ഷിക്കപ്പെടണമേ. നിന്റെ വെടിപ്പിന് ഈ അപേക്ഷ സമർപ്പിക്കുകയും ശ്രേഷ്ഠവും പ്രശസ്തവുമായ നിന്റെ പരിശുദ്ധതയുടെ മുമ്പാകെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണങ്ങളും കൈക്കൊള്ളപ്പെടണമേ. നിന്റെ കരുണയാവുന്ന വോട്ടെല്ലായ്പ്പോഴും അവരെ ചുറ്റിക്കൊള്ളുമാറാകണമേ. നിന്റെ ശുദ്ധതയുടെ ദൃശ്യയിൽ അവരെ മറയ്ക്കുകയും അവർ കുറ്റമില്ലാത്തവരായി തീരുകയും ചെയ്യണമേ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. ബലഹീനരായ ഞങ്ങളെയും അവരെയും സകല വട്ടക്കാരെയും ശുശ്രൂഷകരെയും ഒരുങ്ങി വന്നിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ. നമുക്ക് മൂന്ന് പ്രാവശ്യം കുറിയേലായ ശക്തിയും
സമാധാനം ഞങ്ങളുടെ കർത്താവ് നിങ്ങളോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശു വാഴ്ത്തപ്പെട്ടവളാകുന്നു ദൈവമാതാവായ വിശുദ്ധയുടെ വർത്തമറിയുമേ ഇപ്പോഴും എപ്പോഴും ഇവിടെ വന്ന സമയത്തും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി വേഷുലേണമേ ആമീൻ അഭയപ്പെട്ടിട്ടുള്ളവരെയും ഇന്ന് പ്രത്യേകം വഴിപാടുകൾ സമർപ്പിച്ചിട്ടുള്ളവരെയും ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന സകല ദൈവമക്കളെയും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹത്തിന്റെ കിളിവാതിൽ തുറന്ന് അദൃശ്യമേറിയ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യമായ പുതുക്കത്തിനും വേണ്ടി ഇനിയും വരുവാനിരിക്കുന്നവനുമായ ദൈവോത്ര പാപരിഹാരം നൽകുന്ന നിന്റെ പരിശുദ്ധായ ആഗമനത്തിൽ നിന്ന് നിന്റെ ദാസീദാസന്മാർക്കായി പാപരിഹാരം ഇറങ്ങുമാറാകണമേ. കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ പരിമോചനത്തിനും ഞങ്ങളുടെ കർത്താവ് നിത്യദൈവമായുള്ളവനേ തിരുമുമ്പാകെയുള്ള നാമവും പ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തണമേ. നിങ്ങൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ നൽകുന്നവരുടെ മേലും ഇതിനെ കൈക്കൊള്ളുന്നവരുടെ മേലും ഇതിൽ സംബന്ധിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും നമ്മുടെ മേലും
നമ്മളുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത പുണ്യമുണ്ടാക്കുന്നതായ നിന്റെ തിരുരക്തവും ഞങ്ങളുടെ ശിക്ഷയ്ക്കോ പ്രതികാര നടപടികൾക്കോ കാരണമായി തീരാതെ, എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും പര്യാപ്തമായി ഭവിക്കണമേ. ദൈവം തമ്പരാനേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവം നമ്പരാനെ, നിന്റെ ഏകജാതന്റെ ശരീര രക്തങ്ങളാകുന്ന ഈ ദിവ്യദാനത്തിന് അയോഗ്യരായിരുന്ന ഞങ്ങളെ നീ യോഗ്യരാക്കി തീർത്തതിനാൽ നിന്നോട് ഞങ്ങൾ കൃതജ്ഞതയുള്ളവരായിരിക്കുന്നു. നിന്റെ തിരുനാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുകുലസ്മീൻ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ വരയ്ക്കുമ്പോൾ നൽകപ്പെട്ട വിസ്തരാസങ്ങൾ കണ്ടതിന്റെ ശേഷം പെണ്ണും കാരണനായിരുന്നു പിതാവിന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുവിഷ്ടപ്രകാരം ഞങ്ങൾക്കായി നീ ബലിയായി അർപ്പിക്കപ്പെട്ടു. നിന്റെ വിശുദ്ധ ശരീരം ഞങ്ങൾക്ക് ഭക്ഷണമായും പാപപരിഹാരപ്രദമായ രക്തം പാനീയമായും നൽകി നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ നീ സ്ഥിരപ്പെടുത്തണമേ. നിന്നെയുള്ള ഭക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. നിന്നിലുള്ള വിശ്വാസം ഞങ്ങളിൽ സ്ഥാപിക്കണമേ. സുഹൃത്ത് നടപടികളാൽ ഞങ്ങളെ അലങ്കരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളെ വാങ്ങിപ്പോയവർക്കും പാപപരിഹാരവും ആശ്വാസവും നൽകണമേ. ഞങ്ങൾ നിരന്തരം നിന്നെയും നിന്റെ ജനകനാം പിതാവാം ദൈവത്തെയും പരിശുദ്ധ റൂഹായെയും സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ഗർഭം പേരെയും ആൺ ശിശു നാൽപ്പതോ തികയും നാളിൽ ബലിയോടാലയ തലമേറ്റിടൻ മുൻകൽപ്പേതമാം മനുജകുലത്തെ നിർമ്മലമാക്കാൻ പക്ഷി സമേതം
മുറപോൽ മറിയം ശിശുവിനെ അവിടെ കാഴ്ചയണ സംശുദ്ധാർത്ഥം ദേവാലയമതിലർപ്പിതനായി ടാലയ ദർശനമതിനായി പ്രേരണ നൽകിയൊരീശ നിർമ്മലരാവാനേറ്റീട്ടിവരെ നിന്നോടുകു ദലേശം ചേർന്നീടാതെ കാത്തിടേണമേ എന്റെ വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിന്റെ പാപപരിഹാരം നൽകുന്ന ഈ പരിശുദ്ധ യാഗപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും യാത്രാഭക്ഷണങ്ങളോടും കൂടെ ശുദ്ധമുള്ള തൃത്വത്തിന്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്നതായി സമയത്ത് സമാധാനപൂർവ്വം പോകുവിൻ. ദൂരസ്ഥരോടുകൂടി സമീപസ്ഥരും ജീവനുള്ളവരോടുകൂടെ മരിച്ചുപോയരും നമ്മുടെ കർത്താവിന്റെ ജയമുള്ള ശ്രീപായ ലക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസാൽ റസ്മയാൽ മുദ്ര ബന്ധപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കും. നിങ്ങളിന്ന് വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കൾക്ക് നിത്യദീൻ കൂടാരങ്ങളിൽ വിശ്രമവും ആശ്വാസവും നൽകുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ നിങ്ങളുടെ പ്രാർത്ഥന മൂലം കരുണയും കൃപയും പ്രാപിപ്പാൻ സംഗതിയാകട്ടെ. നിങ്ങളോ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനപൂർവം പോകുവിൻ. നാളതോറുമുള്ള പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഓർക്കുകയും ചെയ്യുവേർ അവിടുത്തെ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. എന്റെ കടങ്ങളെ ശേഷം നേൻ കൃപയാൽ സ്വോകോയതിനാൽ പാപങ്ങളെയും കൃപയാൽ പുണ്യമതാക്കണമേ. രക്ഷകൻ നിന്റെ രഹസ്യങ്ങൾ ശുശ്രൂഷിക്കപ്പെട്ടെന്നാൽ അതിനാൽ പുണ്യപ്പെട്ടവരോട് എന്നെ യോഗ്യനതാക്കണമേ. കർത്താവേ, നിന്നുടെ നിത്യ സ്വർഗമതായ ഒരു രാജ്യത്തിൽ നിന്നെ ശുശ്രൂഷിപ്പാൻ ഞാൻ ഇപ്പോഴും എപ്പോഴും എന്നേക്കും നിത്യസ്തുതി കർത്താവിനും വിധി ദിവസ കൃപ നിങ്ങളിലും ന്യായാധിപതിക്ക് ആർദ്രത ഈ പാതകനിലും ഉണ്ടാകട്ടെ. കൃപയുള്ളവനാം കർത്താവേ, കൃപയിൽ മേലുണ്ടാകണമേ. കൃപയുണ്ടാകുമതടിയനിതാ മേന്മേൽ കൃപയുണ്ടാകണമേ. ഇക്കുർബാനയണച്ചുള്ളു ദീവന്യ പിതാവിന്മേലും ഈ പട്ടക്കാരൻ മേലും ഒരുപോൽ കൃപയുണ്ടാകണമേ. സ്തൗവിൻ കാലസ് കുരിയേലായി സോ. എല്ലാവർക്കും അല്പനേരത്തേക്ക് ഇരിക്കാം. ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി അത്രയും ബഹുമാനപ്പെട്ട ഫിലിപ്പ് വർഗീസച്ചൻ, ആരാധനയിൽ സഹകാർമ്മികരായിരിക്കുന്ന പ്രിയപ്പെട്ട ഇസക്കച്ചൻ, പ്രിയപ്പെട്ട ബേബിയച്ചൻ, ശുശ്രൂഷകരെ, കർത്താവിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മാറാനായ ദിവസമാണ് മായൽത്തോ പെരുന്നാളാണ്. നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം, പരിശുദ്ധ അമ്മയുടെ ദേവാലയ പ്രവേശനം എല്ലാം അനുസ്മരിപ്പിക്കുന്നതായ അനുഗ്രഹീതമായ ദിവസമാണ് ഇന്ന്. യഹൂദ നിയമപ്രകാരം യോസേപ്പും മറിയാമും യേശുക്രിസ്തുവിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ശുദ്ധീകരണത്തിനായിട്ട് ദേവാലയത്തിലേക്ക് വഴിപാട് വസ്തുക്കളുമായി മറിയാമും യോസേപ്പും യേശുക്കുഞ്ഞിനോടൊപ്പം
വരുന്നതായ ആ സംഭവമാണ് ഇന്നത്തെ ഏവെങ്കിലും ഭാഗത്ത് ചിന്തയ്ക്കായി പിതാക്കന്മാര് ക്രമീകരിച്ചു തന്നിരിക്കുന്നത്. രണ്ട് ചങ്ങാലിയെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ആയിട്ടാണ് അവർ ദേവാലയത്തിലേക്ക് വരുന്നത്. ലേവ്യ പ്രവചന പുസ്തകം 12:8 നമ്മൾ കാണുന്നുണ്ട്, ഒന്നാമതായിട്ട് ദഹനബലിക്കായി, രണ്ടാമതായിട്ട് പാപപരിഹാര ബലിക്കായി. ഇപ്രകാരമുള്ള രണ്ട് യാഗങ്ങൾ അർപ്പിക്കുവാൻ വേണ്ടി രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളായിട്ട് യേശുദമ്പുരാനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരിക. അന്നത്തെ ധനാഢ്യന്മാർ, കോലാളുകളും ചെമ്മരിയാടുകളുമൊക്കെ ദേവാലയത്തിൽ വഴിപാടായി സമർപ്പിച്ചിരുന്നുവെങ്കിൽ സാമ്പത്തികമായി ഒന്നുമില്ലാത്തവർ, തികച്ചും ദരിദ്രർ സമർപ്പിച്ചിരുന്നതാണ് രണ്ട് ചങ്ങാലികൾ അല്ലെങ്കിൽ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങൾ. പ്രകാരം ഒരു ദാരിദ്ര്യം നിറഞ്ഞ കുടുംബത്തെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ ദേവാലയത്തിലേക്ക് യേശുദമ്പുരാനും അവൻ്റെ മാതാപിതാക്കളും വരികയാണ്. കർത്താവിൻ്റെ നിയമമനുസരിച്ച് അവൻ്റെ മാതാപിതാക്കൾ പ്രവർത്തിച്ചുവെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 2:23-24 വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. യേശു ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി രണ്ടുപേര് ദേവാലയത്തിലുണ്ടായിരുന്നു. ഒന്നാമത്തവനായിരുന്നു വൃദ്ധനായ ശമവോൻ, അല്ലെങ്കിൽ ശമവോൻ സോബോ. രണ്ടാമത് പ്രവാചകിയായ ഹന്ന. അവന് സാക്ഷ്യം വഹിക്കുവാനുള്ളതായ ഭാഗ്യം ദൈവം കൊടുത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് തിരുവചനം മുൻനിർത്തി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. കാരണം അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. അന്നത്തെ കാലത്ത് നടരാടിയിരുന്നതായ ദൈവവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദൈവത്തിന് നിരക്കാത്തതായ പ്രവർത്തനങ്ങൾക്കെല്ലാം എതിരെ ശക്തമായ രീതിയിൽ നാവ് ഉയർത്തിയവനായിരുന്നു വൃദ്ധനായ ശമവോൻ. അതുകൊണ്ടാണ് അവനെക്കുറിച്ച് പറയുന്നത് അവൻ ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെയും അവൻ മരിക്കുകയില്ല എന്നുള്ളത് അവനിൽ നിറവേറപ്പെടേണ്ടതായ വലിയൊരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. യേശുക്കുഞ്ഞനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവൻ രണ്ട് കൈകളും നീട്ടി യേശുക്കുഞ്ഞിനെ മറിയാമിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്നതായി നമ്മൾ കാണുകയാണ്. എല്ലാം മറന്നുകൊണ്ട് ഏകദേശം 385 വയസ്സോളം പ്രായമുള്ളവനായ വൃദ്ധനായ ശമോൻ ഇപ്രകാരം പ്രവചിക്കുകയാണ്. യെശയ്യാ പ്രവചനത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അവൻ്റെ പ്രവചനം. യെശയ്യാ പ്രവചന പുസ്തകം 42:6 അതേപോലെ തന്നെ 52:10 വരുവാനിരിക്കുന്ന രക്ഷയെപ്പറ്റിയും അതേപോലെ തന്നെ വലിവാനിരിക്കുന്നതായ ആ വലിയ പ്രകാരത്തെപ്പറ്റിയും അവൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. വീണ്ടും അവൻ പ്രാർത്ഥിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 2:29 വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ നിന്റെ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. എന്തായിരുന്നു വാഗ്ദാനം? ഈ വലിയ അത്ഭുതത്തെ നീ നിന്റെ കണ്ണുകൾ കൊണ്ട് കാണാതെ ഈ ലോകം വിട്ടു പോകുകയില്ല. ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് സെപ്റ്റജൻ ടെക്സ്റ്റിനെ കുറിച്ച്. 70 പേര് കൂടി എബ്രായ ഭാഷയിൽ നിന്നും ഗ്രീക്ക് ഭാഷയിലേക്ക് പഴയ നിയമ പുസ്തകം മുഴുവനും വിവർത്തനം ചെയ്യുകയായിരുന്നു. അപ്രകാരം വിവർത്തനം ചെയ്യപ്പെടുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരിൽ ഒരുവനായിരുന്നു ശമമോൻ എന്നു പേരുള്ള ബഹുഭാഷാ പണ്ഡിതൻ. അദ്ദേഹത്തിന് ലഭിച്ചത് യെശയ്യാ പ്രവചന പുസ്തകത്തിന്റെ ആദ്യ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചന പുസ്തകത്തിലെ ഓരോരോ ഭാഗങ്ങൾ തൻ്റെ പ്രവചനമായിട്ട്
യേശുക്കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ശമോൻ വളരെ ഉച്ചസ്വരത്തിൽ പ്രഘോഷിക്കുന്നത്. യെശയ്യാ പ്രവചന പുസ്തകത്തിന്റെ ഓരോരോ ഭാഗങ്ങൾ വിവർത്തനം ചെയ്തു വന്ന് ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ശമോന്റെ ശ്രദ്ധയിൽ ഒരു ഭാഗം പെട്ടു, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ശമോനെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ മാനുഷികമായ ചിന്തകൾക്ക് അതീതമായിരുന്നു. അവൻ വിചാരിച്ചു ഒരുപക്ഷെ ഇതെഴുതിയപ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിയതാകാമെന്ന്. അത് വിവർത്തനം ചെയ്തു, ഗ്രീക്ക് ഭാഷയിൽ സ്ത്രീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. പിറ്റേന്നാൾ അവൻ തലേ ദിവസം വിവർത്തനം ചെയ്തത്, തർജ്ജിമ ചെയ്തത് വായിച്ചു നോക്കുമ്പോൾ അവൻ എഴുതി വച്ചിരിക്കുന്നത് ആരോ തിരുത്തിയിരിക്കുന്നതായി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അന്നും അവൻ വളരെ നേരം ഇരുന്ന് ആലോചിച്ച് ചിന്തിച്ച് അവൻ എഴുതി, യുവതി ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. പിറ്റേന്നാൾ അവൻ വന്ന് വീണ്ടും തലേ ദിവസത്തെ ആ തിരുത്തലെടുത്ത് വായിച്ചപ്പോൾ അതാ അവിടെ വീണ്ടും തിരുത്തിയിരിക്കുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ഗ്രീക്ക് ഭാഷയിൽ തിരുത്തിയിരിക്കുകയാണ്. അവൻ വീണ്ടും വളരെ വേദനയോടെ പ്രയാസത്തോടെ ഈ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവനൊരു ദർശനമുണ്ടായി. ദർശനം മറ്റൊന്നുമല്ല, കന്യക ഗർഭം ധരിച്ച് പ്രസവിച്ച കുഞ്ഞിനെ കാണുന്ന നാൾ വരെയും നീ മരിക്കുകയില്ല, നീ ലോകം വിട്ടു പോകുകയില്ല. ഒന്നും രണ്ടും വർഷമല്ല, 385 വർഷമാണ് ശമോൻ യെരുശലേം ദേവാലയത്തിൽ നോക്കിയിരുന്നത്. ഓരോരോ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോഴും ശമോൻ യെരുശലേം ദേവാലയത്തിന്റെ ആനവാതിക്കലേക്ക് ഓടിച്ചെല്ലും, ചോദിക്കും കന്യക ഗർഭം ധരിച്ച കുഞ്ഞാണോ അല്ല എന്ന് പറയുമ്പോൾ അവന് നിരാശയില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുമെന്നുള്ളതായ വലിയ പ്രത്യാശയിൽ അവൻ പ്രാർത്ഥനയോടെ ആ ദേവാലയത്തിലായിരിക്കുകയാണ്. അങ്ങനെ 385 വർഷം പ്രായമായപ്പോൾ, അവന് വയസ്സായപ്പോൾ അവൻ ദൂരെ നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, കന്യക ഗർഭം ധരിച്ച ഒരു കുഞ്ഞിനെ ഇതാ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. ആ കുഞ്ഞിനെയാണ് അവൻ മാറോട് ചേർത്ത് ആശ്ലേഷിച്ചിട്ട് അവൻ യാചിക്കുന്നത്, ഇനിയെങ്കിലും ഈ ലോകത്തിൽ നിന്ന് സമാധാനത്തോടെ പോകുവാൻ എന്നെ അനുവദിക്കണമേ. യേശുവിൻ്റെ ദൗത്യത്തെപ്പറ്റി അവൻ സാക്ഷ്യം നൽകുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 2:34 വാക്യം, ഇവനെ ഇസ്രായേലിലെ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർത്ത് പറയുന്ന അടയാളമായി നിയോഗിച്ചിരിക്കുന്നു. യേശുവിനെ കാത്തിരുന്നതായ വലിയ സമൂഹത്തിൻ്റെ പ്രതിനിധികളായിട്ട് നമുക്ക് ശമോനെയും ഹന്നാ പ്രവാചകയെയും കാണുവാനായിട്ട് സാധിക്കുകയാണ്. രക്ഷകനെ ദർശിക്കുവാനുള്ളതായ വലിയ എളിമയും വിശ്വാസവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ കാണുകയാണ്. നമ്മൾ നമ്മുടെ കർത്താവിനെ സ്പർശിക്കുകയാണ്, നമ്മൾ നമ്മുടെ കർത്താവിനെ അനുഭവിക്കുകയാണ്. എവിടെ വെച്ചാണ്? പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച്. പരിശുദ്ധ ദേവാലയത്തിൽ, പരിശുദ്ധ മതബഹായിലേക്ക് നോക്കി ബലിയിൽ നാം ഭാഗവാക്കുകളാകുമ്പോൾ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതായ ആ കാഴ്ച നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കുകയാണ്. പരിശുദ്ധനായ പരിമലക്കൊച്ചു തിരുമേനിക്ക് അത് സാധ്യമായിരുന്നു. തിരുമേനി ഒരു ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോയി. തൂയോബോ ഒരുക്ക ശുശ്രൂഷയൊക്കെ നടത്തി ദർഗായിൽ പടിയിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് തിരുമേനി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ കുർബാന ആരംഭിക്കേണ്ടതായ സമയമായി. സമയം തുടർന്നും വൈകിക്കൊണ്ടിരിക്കുകയാണ്. തിരുമേനിയുടെ അടുക്കൽ വികാരിയുടെ നിർബന്ധത്തിന് വഴങ്ങി കൂടെയുണ്ടായിരുന്ന ശമ്മാശൻ നിന്ന് കേണപേക്ഷിച്ചപ്പോൾ തിരുമേനി കൽപ്പിക്കുകയാണ്, മോനെ, പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ അനുഭവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മതബഹായെക്കുറിച്ച് പിതാക്കന്മാർ പ്രാർത്ഥനകളിൽ എഴുതിയിരിക്കുന്നത്, തീയല്ലോ ഈ മത്ബഹ തീ തന്നെ പൂജയിതും തീ ഇതിനെ ചുറ്റുന്നു കാ
മഹാനകളെ നിങ്ങളഹോ ഈ തീൻ ജ്വാലകളിൽ എരിയായി വാൻ സൂക്ഷിപ്പീൻ. ഇത് തീയാണ് പ്രിയപ്പെട്ടവരെ, ഇത് സ്വർഗീയ സിംഹാസനമാണ്. പരിശുദ്ധ ബലിപീഠത്തിൽ കർത്താവിനെ നമ്മൾ കാണുകയാണ്, കർത്താവിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്കായി ഒരുക്കി തന്നിരിക്കുന്നതായ വലിയ രക്ഷ, അവനെ സ്തുതിക്കുവാൻ അവനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരണം. നമുക്കറിയാം കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ നാളുകളിൽ വളരെയധികം എതിർപ്പുകൾ കർത്താവിന് നേരിടേണ്ടതായിട്ട് വന്നു. പരീശന്മാരും ശാസ്ത്രിമാരും നിരന്തരം കർത്താവിനെ വിമർശിച്ചുകൊണ്ടിരുന്നു. അവനെ വാക്കുകളിൽ കൊടുക്കുവാൻ വരെയും അവർ ശ്രമം നടത്തിയിരുന്നതായി സുവിശേഷത്തിൻ്റെ ഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവിടുന്ന് ചെയ്ത നന്മകളെ അവർ തർക്കവിഷയമാക്കി തീർത്തു. പാപികളോടും ചുങ്കക്കാരോടും കൂടെ ചേർന്നുള്ളതായ കർത്താവിൻ്റെ സൗഹവാസവും സംസർഗവും അവർക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവർ യേശുദമ്പുരാനെ പല രീതിയിൽ ഇല്ലാതാക്കുവാൻ, പല രീതിയിൽ നശിപ്പിക്കുവാനുള്ളതായ ശ്രമം നടത്തുന്നതായി നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ലാസർ രോഗബാധിതനായി, 12-ാം അധ്യായത്തിൽ ലാസർ രോഗബാധിതനായി കിടക്കുന്നതായ വിവരമറിഞ്ഞ് ബേഥന്യയിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നവനായ കർത്താവിനെ ശിഷ്യന്മാർ പോകരുത് എന്ന് അപേക്ഷിച്ച് നിരുത്സാഹപ്പെടുത്തുന്നതായ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ കാണുന്നത് അന്നത്തെ കാലത്തെ ഒരു സമൂഹം, പരീശന്മാര് സാധൂക്കര് ശാസ്ത്രിമാരൊക്കെ കർത്താവിനെ നശിപ്പിക്കുവാൻ അല്ലെങ്കിൽ കർത്താവിൻ്റെ പഠിപ്പിക്കലുകളിനെതിരെ ശബ്ദമുയർത്തുവാനുള്ളതായ വലിയ പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാം വീഴ്ച അവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് തന്നെ അവരോട് കൽപ്പിക്കുന്നുണ്ട്, പരീശന്മാരെ സാധൂക്കരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ മോശയുടെ ന്യായപ്രമാണത്തെ പല രീതിയിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതൊക്കെ പരസ്യമായി അവരോട് പറയുന്നതായി നമ്മൾ സുവിശേഷത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ വായിക്കുകയാണ്. കാപട്യം, വിദ്വേഷം എന്നിവ തെരഞ്ഞെടുത്തതായ വലിയ സമൂഹം അവർ വീഴ്ചയ്ക്ക് കാരണമായി തീർന്നു. മനുഷ്യൻ്റെ ശത്രുക്കൾ അവൻ്റെ വീട്ടുകാർ തന്നെ എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ അവൻ്റെ പ്രവർത്തനങ്ങളെ, അവൻ്റെ ശുശ്രൂഷകളെ, അവൻ്റെ പ്രസംഗങ്ങളെ, അവൻ്റെ പഠിപ്പിക്കലുകളെ എല്ലാം ദുർവ്യാഖ്യാനം ചെയ്ത് സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തി അവനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തെ നമ്മളിവിടെ കാണുകയാണ്. ഇത് തന്നെയാണ് ശമോൻ പ്രവചിച്ചത്, ഇവൻ്റെ വരവ് ചിലരുടെ വീഴ്ചയ്ക്ക് കാരണമായി തീരും. സ്നേഹിക്കപ്പെട്ടവരെ, മറ്റൊരു വിഭാഗത്തെ നമ്മൾ കാണുന്നുണ്ട്, ചുങ്കക്കാരും പാപികളും സമൂഹം തള്ളപ്പെട്ടവരുമായ ഒരു വിഭാഗം കർത്താവിൻ്റെ പിന്നാലെ പോയി അവരുടെ ജീവിതത്തിൽ അനവരതമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയാണ്. അവരുടെ ഉയർച്ചയ്ക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക്, പാപത്തിൽ നിന്നുള്ളതായ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക്, ക്രിസ്തുവിനോടുകൂടെ ചേർന്നുള്ളതായ നിത്യമായ സംസർഗത്തിലേക്ക് അവർക്കേവർക്കും എത്തപ്പെടുവാൻ സാധിക്കുന്നു, സാധിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, ഇന്ന് നമ്മൾ ബാഹ്യമായ രീതിയിൽ പരീശന്മാരെ പോലെ, ശാസ്ത്രിമാരെ പോലെ അല്ല എങ്കിൽ തന്നെയും ആന്തരികമായി നമ്മളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവിനെ നാം പലപ്പോഴും അകറ്റി നിർത്തിയിരിക്കുകയാണ്. അവർ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും കർത്താവിനെ അകറ്റി നിർത്തിയെങ്കിൽ ഇന്നും നാം അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തരല്ലാതെ പല പല കാരണങ്ങളാൽ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നു. ഇപ്രകാരമുള്ള ജനവിഭാഗത്തെ നോക്കിക്കൊണ്ടാണ് വൃദ്ധനായ ശമോൻ പ്രവചിക്കുന്നത്, അവൻ്റെ വരവ് പലരുടെയും വീഴ്ചയ്ക്ക് കാരണമായി തീരും. യേശുവിൽ നിന്ന് നീ അകന്നിരിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകും,
നിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടന്നുവരും. അതുകൊണ്ട് നിന്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ നിനക്ക് ഉയർത്തിക്കാട്ടുവാനായിട്ട് സാധ്യമായി തീരണം. വിശുദ്ധ മാമോദീസായിലൂടെ നാം എല്ലാവരും ദൈവമക്കളെന്നുള്ള സ്ഥാനത്തേക്ക് വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്. ആ സ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നിലകൊള്ളുവാനും നമുക്കേവർക്കും സാധ്യമായി തീരണം. പ്രിയപ്പെട്ടവരെ, വൃദ്ധനായ ശമോൻ തൻ്റെ കൈകൾ കൊണ്ട് യേശുക്കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്ത് പുണർന്ന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് അവനെ തന്നെ സമർപ്പിച്ചതുപോലെ ഇന്ന് ഈ ദേവാലയ പ്രവേശന ദിവസം അല്ലെങ്കിൽ ഈ പെരുന്നാൾ ദിവസം ഈ ദേവാലയത്തിലായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ നമുക്ക് നമ്മുടെ കൈകളിൽ വഹിക്കുവാൻ സാധിക്കണം. എന്നെ വിശ്വാസത്തോടെ കൈക്കൊള്ളുന്നവന് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെന്ന് അരുളി ചെയ്തവനായ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്, നമ്മളുടെ കൂടെയുണ്ട്. നമ്മളുടെ നേതാവായി അല്ലെങ്കിൽ നമ്മളുടെ നിയന്ത്രിതാവായി നമ്മളുടെ കൂടെ തന്നെ അവൻ ഇന്നായിരിക്കുകയാണ്. അതുകൊണ്ട് അവനിൽ പൂർണ്ണമായി ആശ്വാസം കണ്ടെത്തുവാനും അവനിൽ പൂർണ്ണമായി സമർപ്പിക്കുവാനും അപ്രകാരം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമായി ആയുസ്സുള്ളയിടത്തോളം കാലം ഈ ലോകത്തിൽ ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും സാധ്യമായി തീരണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ ഒരിക്കലും നമുക്ക് വേദനിപ്പിക്കുവാൻ ഇടവരരുത്. ഒരിക്കലും ഒരു കൊച്ചുകുട്ടി അവൻ്റെ നിഷ്കളങ്കമായ മനസ്സിൽ അവൻ്റെ പിതാവിനോട് ചോദിച്ചു, അപ്പ എന്തിനാണ് യേശുക്രിസ്തുവിനെ യഹൂദന്മാര് കുരിശിൽ തറച്ചത്? അപ്പൻ അവന് മനസ്സിലാകത്തക്ക രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞു. മോനെ, യേശുദമ്പുരാൻ ജനത്തിൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് കുരിശിൽ കയറിയത്, കുരിശിൽ മരിച്ചത്. എൻ്റെയും നിൻ്റെയും പാപത്തിൻ്റെ പരിഹാരാർത്ഥമായി അങ്ങനെ പല വിധത്തിലുള്ളതായ ആൻസറൊക്കെ പറഞ്ഞു കൊടുത്തുവെങ്കിലും അവന് മനസ്സിലായില്ല. അപ്പൻ പുറത്തു പോയി ഒരു ക്രൂസിഫ്രൈഡ് ക്രൈസ്റ്റിൻ്റെ, ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ഒരു ചിത്രം വാങ്ങിച്ചു, കൂടെ ഒരു ബോക്സ് മുട്ടുസൂചി. രണ്ടുമായിട്ട് വന്ന് ഈ മനോഹരമായ ചിത്രം ഭിത്തിയിൽ തറച്ചിട്ട് ഈ പിൻ ബോക്സ് മുട്ടുസൂചിയുടെ പെട്ടി അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, എപ്പോഴെങ്കിലും നീ ഒരു തെറ്റ് ചെയ്തു എന്ന് നിനക്ക് തോന്നുമ്പോൾ നീ ഇതിൽ നിന്നും ഒരു സൂചി എടുത്ത് ആ ചിത്രത്തിൽ തറയ്ക്കണം. അങ്ങനെ പറഞ്ഞു. കുട്ടി അതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. അന്നു മുതൽ അവനത് പാലിക്കുവാൻ തുടങ്ങി. അപ്പനോടൊരു വഴക്ക് പറയുമ്പോൾ, കൂട്ടുകാരനോട് ചെറിയൊരു നീരസമുണ്ടാകുമ്പോൾ, ദൈവത്തിന് നിരക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവൻ ഓടിച്ചെന്ന് സോറി എന്ന് പറഞ്ഞ് ഇതിൽ നിന്നും ഒരു മുട്ടസൂചി എടുത്ത് അതിൽ കുത്തും. വീണ്ടും കുത്തരുത് കുത്തരുത് എന്ന് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും അവൻ അറിയാതെ ഓരോന്നോരോന്ന് ചെയ്തു പോകുകയാണ്. അവസാനം അവൻ്റെ പിൻ ബോക്സ് കാലിയായിപ്പോയി. അപ്പൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പപ്പ തന്ന ആ മുട്ടസൂചിയുടെ പെട്ടി കാലിയായി. ഈ അപ്പൻ ഈ കുഞ്ഞിനെയും വിളിച്ചുകൊണ്ട് ആ ചിത്രത്തിൻ്റെ അടുക്കൽ ചെന്ന് നിന്ന് ഓരോരോ സൂചികളും അതിൽ നിന്ന് ഊരിയെടുത്തുകൊണ്ട് അപ്പൻ മകനോട് പറയുകയാ, എൻ്റെ മോനെ, നമ്മൾ ഓരോരോ തെറ്റുകളും ദൈവത്തിന് നിരക്കാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ വേദനിപ്പിക്കുകയാണ്. യഹൂദന്മാര് ദൈവത്തിന് നിരക്കാത്തത് പ്രവർത്തിച്ചു. സത്യത്തിൻ്റെ നാഥൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവനെ കള്ളന്മാരോടുകൂടെ കുരിശിച്ചു. ഇന്നും അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ലാത്ത രീതിയിൽ നാമും ജീവിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നമ്മൾ പാപം ചെയ്യരുത്. പാപം ചെയ്യുമ്പോൾ ക്രിസ്തുവിന് വേദനിക്കുന്നു. നാം പാപം ചെയ്യുമ്പോൾ ക്രിസ്തുവിൽ നിന്ന് നാം അകന്നു പോകുന്നു. നാം പാപം ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ ദൂരത്തേക്ക് നമ്മൾ പോകുന്നു. അതുകൊണ്ട് മോനെ, അങ്ങനെ ഉണ്ടാകരുത് എന്ന് ഈ കൊച്ചുകുട്ടിയോട് ഈ അപ്പൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ശമോൻ സോബോ അനേകരുടെ വീഴ്ചയ്ക്കും അനേകരുടെ ഉയർച്ചയ്ക്കും ഇവൻ കാരണമാകുമെന്ന് കൽപ്പിച്ചതുപോലെ നമ്മളുടെയൊക്കെ ആ ഉയർച്ചയ്ക്ക് ക്രിസ്തുവിൻ്റെ ആഗമനം, ക്രിസ്തുവിൻ്റെ ദേവാലയ പ്രവേശനം, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിലെ ഓരോരോ പ്രവൃത്തികൾ അതെല്ലാം പ്രയോജനപ്പെടട്ടെ. ഇതിനെല്ലാം ഒരു മുഖാന്തരമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വാക്കുകളെ ചുരുക്കട്ടെ. ഇന്നേ ദിവസം ഇവിടെ വരുവാനും വിശുദ്ധാരാധനയിൽ നിങ്ങളെ അവരെയും സമർപ്പിക്കുവാനും ദൈവം തന്നതായ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അഭിയുന്ന പിതാവായ ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത തിരുമനസ് ഇന്നലെ ഉച്ചയ്ക്ക് ബലഹീനായ എന്നെ വിളിച്ച് ഇന്നേ ദിവസം ഇവിടെ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് കൽപ്പിക്കുകയുണ്ടായി. ഞാൻ മറ്റൊരു പ്രോഗ്രാം ഏറ്റിരുന്നു എങ്കിലും അഭിയുന്നനായ തിരുമേനിയുടെ കൽപ്പന മാനിച്ച് തിരുമേനിയെ പൂർണ്ണമായി അനുസരിച്ച് ഇന്നിവിടെ വരികയാണ് അത്രേ ഉണ്ടായത്. തിരുമേനിക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത സഭയുമായി ബന്ധപ്പെട്ട് വളരെ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടതുള്ളത് കൊണ്ടാണ് വരാൻ സാധിക്കാതെ പോയത്. തിരുമേനിയുടെ പ്രാർത്ഥനയും അന്വേഷണവും നിങ്ങളെല്ലാവരെയും പ്രത്യേകം അറിയിക്കണമെന്ന് തിരുമേനി കൽപ്പിച്ചു. ഇടവകയെ നന്ദിയോടെ ഓർക്കട്ടെ. സഭയ്ക്ക് ഒരു മാതൃകയായിട്ട് ഇടവക നിലകൊള്ളുകയാണ്. ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പോൾ പ്രസംഗിക്കാറുണ്ട്. 1975 കാലഘട്ടങ്ങളിൽ അന്ന് ജീവിച്ചിരുന്ന കുറച്ച് പേരൊക്കെ ഇന്ന് കാണും ഈ പള്ളി അനുഭവിച്ചതായ പ്രതിസന്ധി നിസാരമൊന്നുമല്ല. ഇവിടെ പോലീസ് ലാത്തിചാർജ് ഉണ്ടായി. കക്ഷിവഴക്ക് കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ പള്ളി പൂട്ടിയ ഒരു സാഹചര്യമുണ്ടായി. പഴയ പള്ളി ഈ പള്ളിയുടെ തൊട്ട് തെക്ക് വശത്തായിരുന്നുവല്ലോ ആ കുരിശിരുന്ന സ്ഥലത്ത്. സ്നേഹിക്കപ്പെട്ടവരെ, അതിൽ നിന്നെല്ലാം സാഹചര്യങ്ങൾ മാറി ഇന്ന് ഈ സംവിധാനമൊക്കെ ദൈവം നമുക്ക് ക്രമീകരിച്ചു തന്നു. ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനുള്ളതായ സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഈ ഗലീല കുന്നിൽ സംജാതമായി. ഇവിടെ ഒരു തർക്കമില്ല. ഇവിടെ മറ്റ് പല രീതിയിലുള്ളതായ ഒരു പ്രതിസന്ധിയൊന്നുമില്ല. എല്ലാം സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നു. ഇതേപോലെയുള്ള ഒരു അന്തരീക്ഷം സഭയിൽ സംജാതമായിരുന്നുവെങ്കിൽ എന്ന് ഇന്ന് ഈ പരിശുദ്ധ ബലിപീഠത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അവസരത്തിൽ പല പ്രാവശ്യം മനോവേദനയോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു. ഉണ്ടാകും പ്രിയപ്പെട്ടവരെ, ദൈവം വലിയവനാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഇത് ശമോൻ സഭയുടെ പ്രാർത്ഥന പോലെയാകും. ചിലരുടെ വീഴ്ചയ്ക്കും ചിലരുടെ ഉയർച്ചയ്ക്കും ഇത് കാരണമായി തീരും. ദൈവം എല്ലാവരെയും ശുദ്ധി ചെയ്യുന്നതായ ഒരു കാലഘട്ടമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ പെരുന്നാളും ഈ കൂടിവരവും അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പെരുന്നാളേറ്റ് നടത്തുന്ന പ്രിയപ്പെട്ട ജോൺസൺ വർഗീസ് പേണാട്ടിൽ ആ സഹോദരനെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ദൈവം നിറവേറ്റിക്കൊടുക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത അവർക്ക് കൂട്ടുംകാവലുമായിരിക്കട്ടെ. നേതൃത്വം കൊടുക്കുന്ന ഇടവകയുടെ വികാരി അത്രയും ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനെ നന്ദിയോടെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ ഇടവകയ്ക്ക് ബലം നൽകട്ടെ. അതോടൊപ്പം തന്നെ പള്ളിയുടെ ട്രസ്റ്റിമാര്, മാനേജിംഗ് കമ്മിറ്റി, ബന്ധപ്പെട്ട എല്ലാ ഭക്തസംഘടനാ ഭാരവാഹികളെയും ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥനയിൽ സമർപ്പിച്ച് നിങ്ങളെ കൂടിക്കണ്ടതിലുള്ള സന്തോഷമറിയിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് വിനയപൂർവ്വം ആവശ്യപ്പെട്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഉദഗണമേ നിൻ പ്രാർത്ഥന നിൻ
ഓർമ്മയെ ബഹുമാനിച്ചോർക്കാൻ സ്തോമിൻ കാലസ്കുരിയിലായിക്കും ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സാഗാദേർക്കും ൂരു സഹദേർവാളിറകുകൾ ഉന്നത പദമേറി ഒരാളാകെ മേലയുവതന്മാരെ നിങ്ങൾ പ്രതിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായി ചീടാ പ്രാർത്ഥന നടത്തുന്നു മക്കളിൽ അപ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യൂ പുല്ലിനു തുല്യം നരനുടെ നാൾകളഹോ ഹല്ലേലൂയ പൂക്കുന്നതു വയലിൽ പൂച്ചെടി പോലെ മാറിക്കുമോലം മരണമടഞ്ഞൊരു ദാസരെ നീ ജീവസ്വരമതുണർത്തണമേ കബറീനുദ്യാനത്തീന സൗമ്യൻ കാലസ്കുരിയിലായ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ ബ്രദരാമേവർക്കും നൽകുന്നു കബറുകളുള്ളിൽ നിന്ന് അവരവരോടെഴുന്നേറ്റു ഉയരേകും സ്തുതി ചെയ്തിടുന്നു പാലക്കുംബാനം ചെയ്യോ പാതാളത്തിൽ പോകാനായി വീടാ ഞാനെന്നും അവൻ ജീവിപ്പാൻ അങ്ങെത്തിട്ടു മരിച്ചതു ഞാൻ എന്നും കാർത്താ തങ്ങരുളിന്റെ മഹത്വം മുറിയോറാകെ മേലുവാടാമാ കണ്ണിനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരി ചോരും കൈക്കൊണ്ടിടേണം നമ്മുടെ പെരുന്നാൾ ക്രമീകരണങ്ങളുടെ ഭാഗമായി നോട്ടീസിൽ കൂടി അനൗൺസ് ചെയ്തിരുന്ന പ്രകാരം ഇടവകയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇടവകയ സെൻട്രൽ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ സിലബസിലെ SSLC അതുപോലെ തന്നെ സൺഡേ സ്കൂളിലെ JSSLC സമുന്നതമായിരിക്കുന്ന വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ളതായ അവാർഡ് ഇപ്പോൾ നൽകുകയാണ്. തകടിപ്പുറത്ത് ശ്രീ TP യോഹന്നാന്റെ സ്മരണയ്ക്കായിട്ടും ചായേലിൽ എൽദോസ് എബ്രഹാമിൻ്റെ സ്മരണയ്ക്കായിട്ടും ആ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ശ്രീ PP ജോസഫ് പുലിയാട്ട്, ശ്രീ AV ജോസഫ് വള്ളുങ്കൽ, ശ്രീ ബിനു ടി വർഗീസ് തലച്ചറ ആൻഡ് ശ്രീ MU വർഗീസ് മറ്റപ്പള്ളിൽ എന്നിവരുമാണ് ഈ ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരെയും നന്ദിപൂർവ്വം ഇടവയ്ക്ക് വേണ്ടി ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് ഈ പേരുകൾ അനൗൺസ് ചെയ്യുന്നു. കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അവരുടെ പേരൻസോ ഇവിടെയുള്ളവർ മുൻപോട്ട് വന്ന് അഭ്യുന്നതി മനസ്സിൻ്റെ കയ്യിൽ നിന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങുക. സ്റ്റേറ്റ് സിലബസിലെ SSLC സമുന്നത വിജയം നേടിയ യഥാക്രമം ഏലിയാസ് കുര്യാക്കോസ് ആനിയടത്ത്, എലിസബ കുര്യാക്കോസ് ആനിയടത്ത് ആൻഡ് ഏഞ്ചൽ കുര്യാക്കോസ് ആനിയടത്ത്. അടുത്തത് CBSE 10th കെസിയ ജോൺ മറ്റപ്പള്ളി. അടുത്തതായി JSLC 10th ഒന്നാം സ്ഥാനം നേടിയ സേറ കെ ബാബു കാരമംഗലത്ത്, സെർണ കെ ബാബു കാരമംഗലത്ത്. സെക്കൻഡ് ഒന്ന് ബ്ലസി വർഗീസ് ആനിയടത്ത് ആൻഡ് ജോഷുവ ജോൺ മറ്റപ്പള്ളിയിൽ.
സൺഡേ സ്കൂൾ തന്നെ പ്ലസ് ടുവിൻ്റെ ഫസ്റ്റ് സാറ ജേക്കബ്, സോന ജേക്കബ് വള്ളി വള്ളിമറ്റത്തിൽ, സെക്കൻഡ് ബേസിൽ ജോയ് കാരമംഗലത്ത്. വിശുദ്ധ കൃപാന അനുഭവിക്കാനുള്ളവർ ഇപ്പോൾ മുൻപോട്ട് വന്ന് ഹോസോയെ പൊതിച്ച് ബഹുമാനപ്പെട്ട ബേബി അച്ഛൻ ഹോസോയെ നൽകും. വടക്കേ ത്രോണോസിൻ്റെ ഭാഗത്ത് നിന്ന് വിശുദ്ധ കൃപാന അനുഭവിക്കാനുള്ളവർ മുൻപോട്ട് വന്ന് വിശുദ്ധ കൃപാന അനുഭവിക്കുക. ഇന്ന് ഈ ഇടവകയുടെ 2022 ആണ്ടിലെ വാർഷിക പെരുന്നാളും നമ്മുടെ കർത്താവിൻ്റെ രക്ഷണീയമായിരിക്കുന്ന ദേവാലയ പ്രവേശനത്തിൻ്റെ അനുഗ്രഹീതമായിരിക്കുന്ന തിരുനാൾ മായൽത്തോയുടെ തിരുനാളും സംയുക്തമായി ഭക്തിയാദരപൂർവ്വമായി നിവർത്തിക്കുവാൻ ദൈവം സംഗതിയാക്കി. സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. 30-ാം തീയതി ഞായറാഴ്ച കൂടി ഉയർത്തപ്പെട്ടു. 1-ാം തീയതി വിശുദ്ധ കുർബാന അനുഷ്ഠിക്കപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം അഭ്യുന്നതനായ മോർപ്പോളിക്കാർപ്പോസ് മെത്രാപ്പോലീത്തായുടെ നേതൃത്വത്തിൽ സന്ധ്യാപ്രാർത്ഥന നടത്തി. ആഘോഷമായ പെരുന്നാൾ ക്രമീകരണം ദേശം ചുറ്റിയുള്ളതായി പ്രദക്ഷിണം വാഹനമാർഗേണ ഏറെ മനോഹരമായ നിലയിൽ, ഭക്തിസാന്ദ്രമായ നിലയിൽ നിവർത്തിക്കപ്പെട്ടു. ദൈവത്തെ മഹത്വപ്പെടുത്താം. നിലനിൽക്കുന്ന ഈ രോഗവ്യാപനത്തിൻ്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങളും പരിമിതികളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ വിശ്വാസത്തോടു കൂടി നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വിശ്വാസികൾ ഇന്നലെയും ഇന്നുമായിട്ട് ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങളിലും വന്നു പങ്കെടുക്കുന്നുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒപ്പം നമ്മൾ പാലിക്കേണ്ടിയിരിക്കുന്ന നിയന്ത്രണങ്ങളും നിബന്ധനകളുമൊക്കെ നമ്മളാവുന്ന വിധം തുടർന്നും പാലിച്ചു പോകുവാനായിട്ടുള്ളവരുടെയും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഈ പ്രധാന പെരുന്നാൾ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ തക്കവണ്ണം അഭ്യുന്നത തിരുമനസ്സുകൊണ്ട് ഓർപ്പിച്ചതുപോലെ തന്നെ നമ്മൾ അഭ്യുന്നനായ മാർ ഗ്രിഗോറിയോസ് തിരുമേനി തിരുമനസ്സുകൊണ്ട് എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയോഗാനുസരണം അഭ്യുന്നനായ മാർ ഉസ്താദിയോസ് തിരുമനസ്സുകൊണ്ട് ഇവിടെ കൃത്യസമയത്ത് തന്നെ എഴുന്നള്ളി വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. പെരുന്നാൾ സന്ദേശം നൽകി നമ്മെ ധന്യമാക്കി. ഈ ഇടവകയോടെ ഏറെ കരുതലും വ്യക്തിപരമായ നിലയിലുള്ള സ്നേഹവും കാത്തു സൂക്ഷിക്കുന്ന അഭ്യുന്ന തിരുമനസ്സിൻ്റെ ഈ സമാഗമനം ഏറെ സന്തോഷപ്രദവും അനുഗ്രഹപ്രദവുമായിട്ട് ഇടവക നോക്കിക്കണ്ട് അദ്ദേഹത്തോടുള്ളതായ നിർവ്യാജമായിരിക്കുന്ന സ്നേഹവും ഭയഭക്തി ബഹുമാനാദരവുകളും അദ്ദേഹത്തിൻ്റെ വലതുകരം ചുംബിച്ച് ഇടവക സമർപ്പിക്കുന്നു. ഒപ്പം ഈ വിശുദ്ധ കുർബാനയ്ക്ക് സഹകാർമ്മികരായിരുന്ന കറുകപ്പള്ളിയിലുള്ള ബഹുമാനപ്പെട്ട കരിപ്പാൽ ഐസക്കച്ചൻ, കോലഞ്ചേരിയിലുള്ള ബഹുമാനപ്പെട്ട മാനാത്ത ബേബി അച്ഛൻ, ഈ രണ്ട് വൈദികരും ഇടവകയ്ക്ക് സുപരിചിതരാണ്. രണ്ട് വൈദികരോടും ബഹുമാനപ്പെട്ട ഐസക്കച്ചൻ, ഇവിടെ നമ്മുടെ രാമംഗലം കോരങ്കടവിലുള്ളതായ മാർ ബസേലിയോ സെൽദോ ചാപ്പലിലും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മാനാത്തച്ചൻ കിങ്ങിണിവറ്റൻ ചാപ്പലിലുമൊക്കെ ഇപ്പോൾ ശുശ്രൂഷ നിവർത്തിച്ചു പോരുന്നു. ബഹുമാനരായ രണ്ട് വൈദികരോടുമുള്ളതായ സ്നേഹവും നന്ദിയും ഇടവകയ്ക്ക് വേണ്ടി അറിയിക്കുന്നു. ഇടവകാംഗവും മുൻവികാരിയുമായി ബഹുമാനപ്പെട്ട കരട്ടമംഗലത്തെ ഇലിയാസച്ചൻ, ആരോഗ്യപരമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ ഇവിടെ വന്ന് മുഴുവൻ സമയവും ഇവിടെ സന്ധ്യാപ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു. പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കുമായിട്ട് അദ്ദേഹം നേർന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ അനാരോഗ്യത്തിലും ഏറെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ഇടവകയുടെ പെരുന്നാളാഘോഷങ്ങളോടുള്ളതായ ആ താല്പര്യവും സന്തോഷവുമൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെയും ഏറെ നന്ദിയോടുകൂടി ഈ തരുണത്തിൽ ഓർക്കുന്നു. നമ്മുടെ ഇടവകയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നേക്കാട് വിശുദ്ധന മോർഗ്നാത്യോസ് ഏലിയാസ്തതിയും ഭവാട് നാമത്തിലുള്ള ചാപ്പലിൽ കാവൽപിതാവായ ബാവായുടെ ഓർമ്മ പെരുന്നാൾ ഫെബ്രുവരി മാസം 13-ാം തീയതി ഞായറാഴ്ചയും 14-ാം തീയതി തിങ്കളാഴ്ചയുമായിട്ട് കൊണ്ടാടുവാൻ തക്കവണ്ണം ക്രമീകരണം ചെയ്തിട്ടുണ്ട്. നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യും. പെരുന്നാൾ 13-ാം തീയതി ഞായറാഴ്ചയും 14-ാം തീയതി തിങ്കളാഴ്ചയുമായിട്ട് ആ പെരുന്നാളാഘോഷങ്ങളിൽ അന്ന് നിലവിൽ ഏത് രീതിയിലുള്ള സാഹചര്യമാണ്, നിയന്ത്രണങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ നിലയിൽ
എങ്കിലും ഇതിനേക്കാൾ കർശനമായിട്ടുണ്ടാകരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മളുടെയൊക്കെ കൂട്ടായ യജ്ഞവും നിയന്ത്രണങ്ങളും നിയമങ്ങളുമൊക്കെ പാലിച്ചാലേ കുഴപ്പമില്ലാതെ മുൻപോട്ട് പോകാൻ സാധിക്കുമല്ലോ. അന്ന് നമുക്ക് ഏറെ മനോഹരമായിട്ട് പെരുന്നാൾ നടത്താനായിട്ട് സാധിക്കും. ദൈവം അനുവദിക്കുന്ന പ്രകാരം ആ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗം എല്ലാവരും ഭാഗവാക്കുകളാകുവാനായിട്ട് മുന്നമേ തന്നെ അറിയിക്കുന്നു. വീണ്ടും നമ്മുടെ ഈ പള്ളിയിടവകയിൽ ചാമക്കണ്ടത്തിൽ ശ്രീമതി ഏലിയാമ്മ ജോർജ് നിര്യാതയായ വിവരം അറിയിക്കുന്നു. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഇടവക പങ്കുചേരുകയും പ്രേതാത്മാവിനെ പ്രതി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സംസ്കാര ശുശ്രൂഷ വൈകുന്നേരം 4 മണിക്ക് നടത്തപ്പെടുന്നതാണ്. അഭിനയ തിരുവനുസവുണ്ട്. വിശുദ്ധ കുർബാനയുടെ ഉച്ചയ്ക്ക് ശേഷം എല്ലാവരെയും സ്ലീബാമുത്തിക്കുമ്പോൾ അകലം പാലിച്ച് ഭംഗിയായിട്ട് അവിടെ സെൻട്രല തളികെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുവശത്തുനിന്നുമായിട്ട് വന്ന് ഭംഗി കുട്ടികൾ പുരുഷന്മാരും സ്ത്രീകളും രണ്ടു വശത്തുനിന്നുമായിട്ട് ഒരേപോലെ മുൻപോട്ട് വന്ന് ഇരുവശങ്ങളിലേക്കുമായിട്ട് തിരിഞ്ഞ് പോകത്തക്ക വിധത്തിൽ ആ ലൈൻ ക്രമീകരിച്ച് വന്ന് അകലം പാലിച്ച് ശാന്തമായിട്ട് കൈമുത്തി കാണിക്കയർപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങണം. ഈ ഇന്ന് 2022 ഈ പ്രധാന പെരുന്നാളിവിടെ സമാപിക്കുമ്പോൾ ഇതുവരെയും വഴി നടത്തിയ സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഏറെ പ്രതികൂലതകളുടെയും പരിമിതികളുടെയും ഒക്കെ സാഹചര്യങ്ങളുണ്ടായിരുന്നെങ്കിലും ദൈവകൃപയാൽ നമുക്ക് അതിനെയൊക്കെയും അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ ഏറെ മനോഹരവും ഭക്തിസാന്ദ്രവുമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ പെരുന്നാൾ ആഘോഷിക്കുവാനായിട്ട് ദൈവം സംഗതിയാക്കി അതിന് നേതൃത്വം കൊടുത്ത ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ കൈക്കാരന്മാരും പ്രിയപ്പെട്ട മറ്റപ്പള്ളിൽ വർഗീസ് ഏട്ടൻ, ചാത്തനായത്ത് വർഗീസ് ഏട്ടനും ഈ ഇടവകയുടെ മാനേജിങ് കമ്മിറ്റി, അവർ കഴിഞ്ഞ എല്ലാ ഞായറാഴ്ചകളും തന്നെ ചേർന്നിരുന്ന എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കത്തക്ക വിധത്തിൽ എല്ലാം അവലോകനം ചെയ്ത് ഭംഗിയായ നിലയിൽ അതൊക്കെയും ക്രമീകരിച്ച് ഇതുവരെയും അത് നടത്തി. അതുകൊണ്ട് തന്നെ പറയത്തക്കതായ പിഴവുകളൊന്നും തന്നെ ഇല്ലാതെ ദൈവം നമുക്ക് ഈ പെരുന്നാൾ നാടിന് തന്നെ നല്ല സാക്ഷ്യമായി തീരത്തക്ക വിധത്തിൽ നിവർത്തിക്കുവാനായിട്ട് സംഗതിയാക്കി നേതൃത്വം കൊടുത്ത ബഹുമാന്യരായ കൈക്കാരന്മാരെയും പള്ളി മാനേജിങ് കമ്മിറ്റിയെയും ദൈവസന്നിധിയിൽ നന്ദിപൂർവ്വം ഓർത്ത് അവരോടുള്ളതായ സ്നേഹം അറിയിക്കുന്നു, ഇടവകയുടെ കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ആത്മീയ സംഘടനകൾ, പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനം, അവരുടെ നിസ്വാർത്ഥമായിരിക്കുന്ന സേവനം, വനിതാ സമാജം, സൺഡേ സ്കൂൾ, ഈ പ്രസ്ഥാനങ്ങളുടെ നിസ്വാർത്ഥമായിരിക്കുന്ന സേവനം ഈ തരുണത്തിൽ നന്ദിയോടുകൂടി ഓർക്കുന്നു. അഭിനന്ദ തിരുമനസ്സുകൊണ്ട് സ്ലീബാമത്തിക്കുമ്പോൾ ഓർപ്പിച്ചതുപോലെ രണ്ടു വശത്തു നിന്നും അകലം പാലിച്ച് ശാന്തമായിട്ട് ലൈനായിട്ട് വന്ന് കാണിക്ക അർപ്പിച്ച് ഇരുവശങ്ങളിലേക്കുമായിട്ട് പിരിയാനുമായിട്ട് ക്രമീകരിക്കുക. പിന്നെ ഈ കഴിഞ്ഞ ദിവസം പെരുന്നാളിൻ്റെ എല്ലാ ആരാധനാ ക്രമീകരണങ്ങളും വളരെ മനോഹരമാക്കുവാൻ തക്കവണ്ണം, കുറ്റമറ്റതാക്കുവാൻ തക്കവണ്ണം യജ്ഞിച്ച് നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ പ്രധാന ശുശ്രൂഷകൻ പ്രിയപ്പെട്ട വർഗീസ് ഏട്ടനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ ശുശ്രൂഷകരോടുമുള്ളതായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ പള്ളി ഗായക സംഘം ഏറെ മനോഹരമായ നിലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഒത്തിരി ഗായക സംഘവും ഒന്നും ഇല്ലാതിരിക്കുമ്പോഴും അവർ ഈ ആരാധനയുടെ പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾ മനോഹരമാക്കുവാൻ തക്കവണ്ണം ഒത്തിരി ട്രെയിൻഡായിട്ട് കാര്യങ്ങളൊക്കെയും ക്രമീകരിച്ചു. എല്ലാ രീതിയിലും വളരെ ആസ്വാദ്യകരമായ ഈ ഇന്നലത്തെ പ്രദക്ഷിണത്തിൻ്റെ ക്രമീകരണം, ഇന്നത്തെ ആരാധനയുടെയും ഒക്കെ എല്ലാം മനോഹരമാക്കുവാനായിട്ട് യജ്ഞിച്ച് ഗായക സംഘത്തെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഏബിളിനും എല്ലാവരെയും ഇടവകയ്ക്കുള്ളതായ സ്നേഹവും നന്ദിയും ഈ തരുണത്തിൽ വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശബ്ദ വെളിച്ച ക്രമീകരണം ചെയ്ത ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ നേവി സൗണ്ട് കാരമംഗലത്ത് ഇടവകയിലെ കാരമംഗലത്തെ ജോൺസൻ്റെ നേതൃത്വത്തിലുള്ള ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്ത എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ളതായ എല്ലാ വർഷവും അവർ വളരെ ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഏറെ മനോഹരമായ നിലയിൽ യാതൊരു വിധത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളോ
കുറവുകളോ ഒന്നും ഉണ്ടാകാതെ ചൂണ്ടിക്കാണിക്കാൻ ഒരു ന്യൂനത ഒന്നുമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്. ആ രീതിയിൽ അതിന് അവർക്ക് സാധിച്ചു. അവരെ ഇടവകയുടെ പേരിലുള്ളതായി നന്ദിയും സ്നേഹവും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് ഈ നമ്മുടെ ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ പെരുന്നാൾ സഭയുടെ പരിശുദ്ധ സഭയുടെ ഔദ്യോഗിക മാധ്യമ വിഭാഗം JSE ന്യൂസിൽ ഇന്നലെയും ഇന്നും മുഴുവൻ സമയവും ലൈവായിട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിസ്വാർത്ഥമായിരിക്കുന്ന സേവനം, ഇന്നലെ ആരാധനയിലും പ്രദക്ഷിണത്തിൻ്റെ സമയത്ത്, ഇന്നിപ്പോൾ ഈ വിശുദ്ധ കുർബാനയുടെ സന്ദർഭം, എല്ലാം വളരെ മികവുറ്റതായ നിലയിൽ അത് നമുക്ക് സഭയുടെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ പരിമിതികൾ, എല്ലാവർക്കും ഒന്നുപോലെ ആരാധനയിൽ വന്ന് സംബന്ധിക്കാനായിട്ട് സാധിക്കാത്ത ഈ സന്ദർഭത്തിൽ പലർക്കും അത് വലിയ അനുഗ്രഹകരമായിരിക്കുന്ന ഒരു അനുഭവമാണ്. ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ലൈവായിട്ട് ഇതൊക്കെ ഒന്ന് കാണുക, ഈ ഇടവകയുടെ പെരുന്നാളിൽ പങ്കുകാരാകുക എന്ന്, പ്രത്യേകിച്ച് വിദേശത്തൊക്കെയുള്ള നമ്മുടെ ഈ ഇടവകയുടെ മക്കൾ ഇത് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നു, ആരാധനയിൽ അവർ പങ്കുചേരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരവും അനുഗ്രഹകരവുമായിരിക്കുന്നൊരു കാര്യമാണ്. അതിന് കാര്യങ്ങളൊക്കെയും കണ്ടക്ട് ചെയ്ത JSE ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രവർത്തകരും, നേതൃത്വം കൊടുക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളോടുമുള്ളതായ സ്നേഹവും നന്ദിയും കടപ്പാടും ഈ ഇടവകയ്ക്ക് വേണ്ടി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലത്തെ പ്രദക്ഷിണത്തിന് അത് ഏറെ മനോഹരമാക്കുവാനും സിസ്റ്റമാറ്റിക്കായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിച്ചു. ലൈറ്റും സൗണ്ടും ഒപ്പം വാഹനങ്ങൾ, നല്ല ഇടവകയുടെ സ്വകാര്യ വാഹനങ്ങൾ വന്നവരും അതുപോലെ തന്നെ മറ്റ് അലങ്കരിച്ച വാഹനങ്ങൾ ക്രമീകരിക്കുവാനായിട്ടും ഇടവക അംഗങ്ങൾ സസന്തോഷം വാഹനങ്ങൾ വിട്ടു നൽകിയും വാഹനങ്ങൾ അനുധാവനം ചെയ്തും ആ പ്രദക്ഷിണം മനോഹരമാക്കി ആ ക്രമീകരണങ്ങൾ ചെയ്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രദക്ഷിണം കടന്നുപോയ വീഥികളിൽ ദീപാലങ്കാരങ്ങളും ഭക്തിസാന്ദ്രമായിരിക്കുന്ന വരവേൽപ്പം നൽകിയതായ പ്രിയപ്പെട്ട ഇടവകാംഗങ്ങളും അതിന് നേതൃത്വം കൊടുത്ത കമ്മിറ്റി അംഗങ്ങളും, പ്രത്യേകിച്ച് അതിലുപരി ദേശവാസികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരായ ഒത്തിരി സഹോദരങ്ങൾ ഓരോ കുരിശും തൊട്ടികളിലും ജംഗ്ഷനിലും ഒക്കെ സ്വീകരണം നൽകുമ്പോൾ ഇടവകാംഗങ്ങളും നമ്മുടെ സഭാംഗങ്ങളും മാത്രമല്ലല്ലോ, ഈ ദേശനിവാസികളായ പ്രിയപ്പെട്ട ഹൈന്ദവരായിരിക്കുന്ന സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രിയ മക്കളുണ്ടായിരുന്നു. എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർത്തിട്ട് ഇടവകയ്ക്ക് വേണ്ടിയുള്ളതായ നന്ദി ഈ തരുണത്തിൽ അവരോട് അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും പ്രകാരത്തിൽ ഈ പെരുന്നാളിൻ്റെ പേര് പറയാനായിട്ടോ അവരുടെ ചുമതലകൾ പറയാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം മുൻപേ ക്ഷമ ചോദിച്ചുകൊണ്ട് വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏത് പ്രകാരത്തിലെങ്കിലും ഈ പെരുന്നാളിൻ്റെ വിജയത്തിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരെയും ദൈവസന്നിധിയിൽ നന്ദിപൂർവ്വം ഓർത്തവരോടുള്ളതായ സ്നേഹം വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മുടെ പെരുന്നാൾ ക്രമീകരണം അനുസരിച്ച് സെമിത്തേരിയിലേക്ക് ചുറ്റി, നമ്മുടെ സെൻറ്റ് മേരീസ് കുരിശ് ചുറ്റി സെമിത്തേരിയിൽ കൂടി കടന്നു തിരികെ വരുന്ന പ്രദക്ഷിണമാണ്. എല്ലാവരും ആ പെരുന്നാൾ പ്രദക്ഷിണത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളിൽ പങ്കുചേരുക. ഒരിക്കൽ കൂടി കൈമുത്തി പുറത്തേക്കിറങ്ങിയവർ പ്രദക്ഷിണത്തിന് എത്രയും വേഗത്തിൽ പ്രദക്ഷിണത്തിന് വേണ്ടി ക്രമീകരിക്കുക.
വന്ന് ഇവിടെ പള്ളിയിൽ വന്നിരിക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ടും പ്രദക്ഷിണത്തിന് അകലം പാലിച്ച് ചിട്ടയായിട്ട് പള്ളി സാധനങ്ങൾ, കുടകൾ, കൊടികൾ, കുരിശുകൾ തുടങ്ങിയ പള്ളി സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം എടുത്ത് നമ്മൾ മുൻപതിവ് പോലെ പെരുന്നാൾ പ്രദക്ഷിണം എപ്രകാരം ദേവാലയത്തിൽ നമ്മൾ പോകുന്നുവോ ആയതിന് പ്രകാരം പെരുന്നാൾ പ്രദക്ഷിണം ക്രമീകരിക്കുക. എത്രയും വേഗത്തിൽ പള്ളി സാധനങ്ങൾ എടുത്ത് പെരുന്നാൾ പ്രദക്ഷിണത്തിന് എല്ലാവരും അണിനിരക്കുക. പള്ളി സാധനങ്ങൾ എടുത്ത് കുരിശുകൾ, കൊടകൾ, കൊടികൾ തുടങ്ങി പള്ളി സാധനങ്ങളെടുത്ത് എല്ലാവരും എത്രയും വേഗം പ്രദക്ഷിണത്തിനായിട്ട് അണിനിരക്കുക. ഏറ്റവും പുറകിൽ മേക്കട്ടി സെൻറ്റ് മേരീസ് കുരിശിൻ്റെ ധൂപപ്രാർത്ഥന നടത്തി, സെമിത്തേരിയിലും ധൂപപ്രാർത്ഥന നടത്തി ദേവാലയത്തിൽ തിരികെ പ്രവേശിച്ച് ആശീർവാദാനന്തരമായി നമ്മുടെ പെരുന്നാളിൻ്റെ ക്രമീകരണങ്ങൾ സമാപനത്തിലേക്ക് എത്തുകയുള്ളൂ. അതിനുശേഷം ലേലം, മറ്റ് ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും വേണം. പ്രദക്ഷിണത്തിന് വേണ്ടി എത്രയും വേഗത്തിൽ, ഇപ്പോഴും വരാന്തയിലൊക്കെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, ഒരിക്കൽ കൂടി പറയുന്നു, പെരുന്നാൾ പ്രദക്ഷിണത്തിന് വേണ്ടി എത്രയും വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി പള്ളി സാധനങ്ങൾ എടുത്ത് പ്രദക്ഷിണത്തിന് വേണ്ടി ക്രമീകരിക്കുക. പുരുഷന്മാർ ആ കുരിശ് എടുക്കാനായിട്ട് സാധിക്കുന്ന പുരുഷന്മാർ മുൻപ് പിള്ളേർ ഒന്ന് ആ കുരിശുകൾ എടുത്ത് പ്രദക്ഷിണത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുക. കുരിശുകൾ എടുക്കാനായിട്ട് സാധിക്കുന്ന പുരുഷന്മാർ അത് എടുത്ത് പെരുന്നാൾ പ്രദക്ഷിണത്തിന് വേണ്ടി ചിട്ടയായിട്ട് അകലം പാലിച്ച്, കൊടയെടുക്കുന്നവരും കൊടി പിടിക്കുന്ന കുഞ്ഞുങ്ങളുൾപ്പെടെ എല്ലാവരും അകലം പാലിച്ച് ഭംഗിയായിട്ട്
Leave a good morning, show us Maria. Delay.